गुड मॉर्निंग नम्मल क्वांटम मेकानिक्सिने एक्सपेक्टेशन वैल्यूस एक्सपेक्टेशन वैल्यूस नमुक्क फिजिकल क्वांटिटीज मेजर मेथड अद प्रकार नम्मल पढ़िच्चु एक्सपेक्टेशन एक्स इक्वल टू इंटीग्रल माइनस इनफिनिटी टू इनफिनिटी एक्स इनटू मोड साई स्क्वायर डीएक्स बाय इंटीग्रल माइनस इनफिनिटी इनफिनिटी मोड साई स्क्वायर डीएक्स इफ इट इज अ नॉर्मलाइज्ड वेव फंक्शन देन डिनोमिनेटर विल बी इक्वल टू वन इत्र भाग इन्ले पर अक्सी क्यों इन नमक पोसीशन कू पोसीशन कमीडियट फिजिकल क्वांटिटी मेजरमेंट मोमेंटम एनर्जी अर पार्टिकल पोसीशन कहूँ मोमेंटम एनर्जी कमर फिजिकल सिस्टम मेजरमेंट क्वांटम मैकेनिकल सिस्टम फिजिकल क्वांटिटीज मेजर मेथड्स अब ई मोमेंटम एनर्जी नमुक इोले का मोमेंट एक्सपेक्टेशन वैल्यू आवड़े पीट अवे पीट अगर मेथड आक्सेप्टडल अब अतर क्वांटिटीस मेजर ऑपरेटर्स क्वांटम मेकानिकल ऑपरेटर्स निर्बंध अब नमुक आद्यम उद्देश्य एक्सपेक्टेशन ऑफ मोमेंटम एक्सपेक्टेशन ऑफ एनर्जी अलग क्वांटिटीस एक्सपेक्टेशन वैल्यू कम चाप्टे फ्री पार्टिकल वेव फंक्शन माइनस आई बाय एच क्रॉस इनटू ईटी माइनस पीएक्स फ्री पार्टिकल वेव फंक्शन फ्री पार्टिकल मूविंग अलोंग एक्स डायरेक्शन टेकिंग दि फर्स्ट डेरिवेटिव विद रिस्पेक्ट टू एक्स माइनस आई बाय एच क्रॉस इनटू ईटी माइनस पीएक्स इनटू विद रिस्पेक्ट टू एक्स माइनस आई बाय एच क्रॉस इनटू ഇവിടെ et നാത്ത് x ഇല്ല അപ്പോൾ 0 പിന്നെ എന്ത് വരും മൈനസ് p എന്ന് വരും അല്ലേ അല്ലെങ്കിൽ എന്ത് വരും dou psi by dou x equal to എന്തായി നെഗറ്റീവ് നെഗറ്റീവ് പോയി അല്ലേ ip by h cross into a e raise to minus i by h cross into et minus px എന്ന് വരും ഈ ക്വാണ്ടിറ്റി എന്താണ് p psi equal to minus I h cross dou psi by dou x alle agane ayitume idile I kondu multiply ya I kondu divide ya ibada I into I enda minus 1 appo minus I h cross dou psi by dou x ee bhagam nammal kai classil parnjanu alle ini enda njan cheyan povune again differentiating psi with respect to time a cheyunnu otta pravashyam cheyittullo इक्वेशन इन या साइन विद रिस्पेक्ट टू टाइम फर्स्ट डेरिवेटिव डो साई बाय डो टी इक्वल टू ए ई राइज टू माइनस आई बाय एच क्रॉस इनटू ई टी माइनस पीएक्स इनटू विद रिस्पेक्ट टू टाइम माइनस आई बाय एच क्रॉस इनटू ई इनटू टी ई वो अल അല്ലെങ്കിൽ dou psi by dou t equal to a e raise to minus I by h cross into t minus px എന്താണ് psi ആണ് അല്ലേ ഇവിടെ എന്തുണ്ട് minus I by h cross into
ഈയൊരു സൈം വരും അല്ലേ. അല്ലെങ്കിൽ ഈ സൈ ഈക്വൽ ടു എന്ത് വരും? മൈനസ് എച്ച് ക്രോസ് ബൈ ഐ ഇൻഡു ഡോ സൈ ബൈ ഡോ ടി എന്ന് വരും. ഇതിനെ എനിക്ക് ഒന്നുകൂടെ മാറ്റി ചെയ്താം, ഈ സൈ ഈക്വൽ ടു ഐ എച്ച് ക്രോസ് ഡോ സൈ ബൈ ഡോ ടി എന്ന് ചെയ്യാം. അതെങ്ങനെ കിട്ടണേ? ഇതിനെ ഞാൻ ഐ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു ഡിവൈഡ് ചെയ്തു അല്ലേ. ഇപ്പൊ എന്താ കിട്ടിയത് കൃത്യമായിട്ട് നോക്കണം. എന്താ കിട്ടിയത്? എനിക്ക് പി സൈ എന്നുള്ള എക്സ്പ്രഷൻ ഒന്ന് കിട്ടി, അതുപോലെ ഇ സൈ എന്നുള്ളതിന് ഒരു എക്സ്പ്രഷനും കിട്ടി അല്ലേ. ആ രണ്ട് എക്സ്പ്രഷൻ നമുക്കൊന്ന് നോക്കാം. ഒന്നെന്താണ്? പി സൈ ഈക്വൽ ടു മൈനസ് ഐ എസ് ക്രോസ് ഡോ സൈ ബൈ ഡോ എക്സ്. അതുപോലെ ഇ സൈ ഈക്വൽ ടു ഐ എച്ച് ക്രോസ് ഡോ സൈ ബൈ ഡോ ടി. ഇത് രണ്ടല്ലേ കിട്ടിയ അല്ലേ. ഇതിൽ നിന്നും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ. ഇതിനകത്ത് അപ്പുറത്തും ഇപ്പുറത്തും എന്തുണ്ട്? സൈ കോമണായി കിടക്കുന്നില്ലേ അല്ലേ. ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സൈ കോമണായി കിടക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഐ ക്യാൻ റൈറ്റ് മൊമെന്റം പി ഈക്വൽ ടു, ഇവിടെ സൈ ഉണ്ട് ഇവിടെ സൈ ഉണ്ട്, p equal to minus i h cross dou by dou x. അതുപോലെ e equal to i h cross dou by dou t എന്ന് എഴുതാം അല്ലേ. ഇനി എന്താണ് ഈ p ചെയ്യാ? p എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് i h cross dou by dou x ആണ്. e എന്ന് പറഞ്ഞാൽ എന്താണ്? i h cross dou by dou t ആണ്. ഇതെന്താ ചെയ്യാ? ഇറ്റ് വിൽ ഡിഫറൻഷിയേറ്റ് what follows it with respect to x and multiply that quantity by minus ih cross. പറഞ്ഞു മനസ്സിലായോ? ഈ മൊമെന്റം എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഇയാള് കഴിഞ്ഞു വരുന്ന ക്വാണ്ടിറ്റി അത് ആരായാലും അയാളെ പിടിച്ചെന്ത് ചെയ്യും? ഡിഫറൻഷിയേറ്റ് ചെയ്യും വിത്ത് റെസ്പെക്ട് ടു x. എന്നിട്ട് ആ ക്വാണ്ടിറ്റി എന്ത് ചെയ്യും? മൈനസ് ih cross കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഇനി e എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ഇറ്റ് വിൽ differentiate what follows it with respect to time and multiply that quantity by ih cross alle. idu kaiyinu varuna aale with respect to time kondu first derivative kaanum ennada kittiya quantity ne ih cross nu multiply cheyyu alle, which means it is an operation. end operation differentiation with respect to x, ibade differentiation with respect to time alle. angane oru operation avaru avade perform cheyyunnundu. അതുകൊണ്ട് ഫ്രം നൗ ഓൺ ദിസ് ക്വാണ്ടിറ്റി വിൽ ബി കാൾഡ് ആസ് മൊമെന്റം ഓപ്പറേറ്റർ ആൻഡ് ദിസ് ക്വാണ്ടിറ്റി വിൽ ബി കാൾഡ് ആസ് എനർജി ഓപ്പറേറ്റർ. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് അല്ലെ, ക്വാണ്ടം മെക്കാനിക്കൽ ഓപ്പറേറ്ററിനകത്ത് അല്ലെ അല്ലെ. ഞാൻ പറഞ്ഞെന്താണ്? എനർജി ഓപ്പറേറ്റർ എന്ത് ചെയ്യും? അതിനെ ഫോളോ ചെയ്തു വരുന്ന ആളെ വിത്ത് റെസ്പെക്ട് ടു ടൈം ഡിഫറൻഷിയേറ്റ് ചെയ്യും, അതിനായി എച്ച് ക്രോസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഇയാൾ എന്ത് ചെയ്യും? മൊമെന്റം. അതിനെ ഫോളോ ചെയ്ത് വരുന്ന ആളെ വിത്ത് റെസ്പെക്ട് ടു എക്സ് ഡിഫറൻഷിയേറ്റ് ചെയ്യും, അതിനെ മൈനസ് ഐ എച്ച് ക്രോസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അങ്ങനെ അവർ ചെയ്യുന്നത് കൊണ്ട് സിൻസ് ഇറ്റ് പെർഫോംസ് ആൻ ഓപ്പറേഷൻ സച്ച് ക്വാണ്ടിറ്റീസ് ആർ കാൾഡ് ഓപ്പറേറ്റേഴ്സ് അല്ലേ. അതെങ്ങനെയാണ്? ഇങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെ. അതിന് സാധാരണ ഈ ഹാറ്റ് ഇട്ട് കണ്ടാണ് റെപ്രസെന്റ് ചെയ്യാറുള്ളത് അല്ലെ. പല രീതിയിൽ റെപ്രസെന്റേഷൻ ഉണ്ട്, പക്ഷേ കോമൺ റെപ്രസെന്റേഷൻ എന്താണ്? അപ്പൊ ഇത് കണ്ടാ മനസ്സിലാക്കണം എന്താണ്? ഓപ്പറേറ്റർ ആണ് എന്നുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ രണ്ട് ഓപ്പറേറ്റർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. മൊമെന്റം മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ്, എനർജി ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഇവർ തമ്മിലൊരു റിലേഷൻ ഉണ്ട് അല്ലെ. നമ്മുടെ അൺസർട്ടൈനിറ്റി പ്രിൻസിപ്പിൾ എന്താ? ഇറ്റ് ഈസ് ഇംപോസിബിൾ ടു ഡിറ്റർമൈൻ ബോത്ത് പൊസിഷൻ ആൻഡ് മൊമെന്റം, പൊസിഷൻ എക്സ് ആൻഡ് മൊമെന്റം പിയും എക്സും തമ്മിലുള്ള റിലേഷൻ അല്ലെ. അതുപോലെ ഇറ്റ് ഈസ് ഇംപോസിബിൾ ടു ഡിറ്റർമൈൻ ബോത്ത് എനർജി ആൻഡ് ടൈം. എനർജി ടൈം അൺസർട്ടൈനിറ്റി പഠിച്ചിട്ടില്ലേ? രണ്ടു തരം അൺസർട്ടൈനിറ്റി ഇല്ലേ അവര് തമ്മിൽ? ആ കാനോണിക്കൽ കോൺജുഗേറ്റ്സ് തമ്മിലാണ് ഈ റിലേഷൻ വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു റിലേഷൻ മറക്കരുത്. ഇനി ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാനുള്ള മറ്റൊരു കാരണം കൂടെ, ഇനി നമുക്ക് എക്സ്പെക്ടേഷൻ വാല്യൂ എനർജിയുടെയോ മൊമെന്റത്തിന്റെയോ കാണെങ്കിൽ നിർബന്ധമായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. ഒന്ന്, രണ്ട്, സ്ക്രോഡിംഗേഴ്സ് ഇക്വേഷൻ നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞിരുന്നു, പഠിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഒറ്റയടിക്ക് നമുക്ക് ഡിറൈവ് ചെയ്തെടുക്കാം. എങ്ങനെയാണ് ഡിറൈവ് ചെയ്യുക? ടോട്ടൽ എനർജി ഓഫ് എ പാർട്ടിക്കിൾ എന്താണ്? എനർജി ഈക്വൽ ടു എന്താണ്? കൈനറ്റിക് എനർജി പ്ലസ് പൊട്ടൻഷ്യൽ എനർജി അല്ലേ.
അല്ലെങ്കിൽ ഇ ഈക്വൽ ടു കൈനറ്റിക് എനർജി എന്താണ് ടി സ്ക്വയർ ബൈ ടു എം. പൊട്ടൻഷ്യൽ എനർജി എന്താ വി, അറിയില്ല, അത് സിസ്റ്റത്തിനനുസരിച്ചിരിക്കും, അറിയില്ല. മൾട്ടിപ്ലൈ ദീസ് ഇക്വേഷൻസ് ബൈ അല്ലെങ്കിൽ റീപ്ലേസിംഗ് എനർജി ആൻഡ് മൊമെന്റം വിത്ത് ദേർ ഓപ്പറേറ്റേഴ്സ്. ഈ എനർജിയെ മൊമെന്റത്തിന്റെ ഓപ്പറേറ്റർ കൊണ്ട് റീപ്ലേസ് ചെയ്യാം. അതുകൊണ്ട് എന്താണ് ഈ ക്വയറും ഈ ഹാറ്റ് കൊടുക്കുക, പി ക്വയറും പി ഹാറ്റ് കൊടുക്കുക. അപ്പം ഇ ഈക്വൽ ടു പി സ്ക്വയർ ബൈ ടു പ്ലസ് ബി എന്ന് വരും അല്ലേ. അല്ലേ, ഇനി ഇ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി ആണ് അല്ലേ. ഈക്വൽ ടു പി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വൺ ബൈ ടു എം ഉണ്ട് അല്ലേ. പി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇതാണ് മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് സ്ക്വയർ അല്ലേ പ്ലസ് ബി എന്ന് വരും അല്ലേ. ഒന്നുകൂടെ ചെയ്താൽ കിട്ടും ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി ഈക്വൽ ടു ഇവിടെ ഇതിനെ സ്ക്വയർ ചെയ്തെന്നിട്ടാ ശ്രദ്ധിച്ച് സ്ക്വയർ ചെയ്യണ്ടോ അതിനെ ഒറ്റ അടുക്ക് ഐ ചെയ്തരുത്. മൈനസിന്റെ സ്ക്വയർ പോയി, മൈനസ് മൈനസ് പോയി. ഇനി ഐ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് വൺ, ഐ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് വൺ. അപ്പൊ എന്തായാലും മൈനസ് എച്ച് ക്രോസ് സ്ക്വയർ ബൈ ടു എം ഇൻറ്റു ഡോ സ്ക്വയർ ബൈ ഡോ എക്സ് സ്ക്വയർ എന്ന് വരും അല്ലേ. ഇവിടെ ഡോ ബൈ ഡോ എക്സിന്റെ സ്ക്വയർ, അപ്പൊ ഡോ സ്ക്വയർ ബൈ ഡോ എക്സ് സ്ക്വയർ എന്ന് വരും അല്ലേ. മൈനസ് ഐ എച്ച് ക്രോസിന്റെ സ്ക്വയർ, അപ്പൊ മൈനസ് എച്ച് ക്രോസ് സ്ക്വയർ ബൈ ടു എം ഇൻറ്റു ഡോ സ്ക്വയർ ബൈ ഡോ എക്സ് സ്ക്വയർ എന്ന് വരും അല്ലേ പ്ലസ് ബി എന്ന് വരും. ക്ലിയർ ആണല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യാം, ഈ ഇക്വേഷൻ ഞാൻ സൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ. അപ്പുറത്തും ഇപ്പുറത്തും സൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് വരും, എന്താ പറയാ ഐ എച്ച് ക്രോസ് ഡോ സൈ ഐ എച്ച് ക്രോസ് ഡോ സൈ ബൈ ഡോ ടി ഈക്വൽ ടു മൈനസ് എച്ച് ക്രോസ് സ്ക്വയർ ബൈ ടു എം ഇൻറ്റു ഡോ സ്ക്വയർ സൈ ബൈ ഡോ എക്സ് സ്ക്വയർ പ്ലസ് വി സൈ എന്ന് അല്ലേ. ഇതിനെ സൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു എല്ലാ ഡയറക്ഷൻ. അതെന്താണ്, അതാണ് ഷ്രോഡിംഗർസ് ഇക്വേഷൻ അല്ലേ. ഷ്രോഡിംഗർസ് ഇക്വേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണെന്ന് അല്ലേ. ഒരു മൈക്രോസ്കോപ്പിക് സിസ്റ്റത്തിന്റെ ഇക്വേഷൻ ഓഫ് മോഷൻ എന്ന് പറയാം. അതാണ് അത് കിട്ടിയില്ലേ. നമ്മൾ ഇതുപോലെ തന്നെയാണ്, ഏകദേശം ഇതുപോലെ തന്നെ. നമ്മളൊന്ന് പിന്നെ രണ്ട് പ്രാവശ്യം ഡിഫറൻഷിയേറ്റ് ചെയ്തു, അതിനും പി സ്ക്വയർ ഉണ്ട്, സെയിം പ്രൊസീജിയർ അല്ലേ. അപ്പൊ എങ്ങനെയാണ് എനർജി ഓപ്പറേറ്റർ മൊമെന്റം ഓപ്പറേറ്റർ എന്താണെന്ന് അറിഞ്ഞിരിക്കാം. മൊമെന്റം മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ്, ഇത് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ. ഇനി ടോട്ടൽ എനർജിയുടെ എക്സ്പ്രഷൻ അതിനകത്ത് പി സ്ക്വയർ ബൈ ടു എമ്മിനും ഈക്കും പകരം എന്ത് ചെയ്യാം, അതിന്റെ ഓപ്പറേറ്റർ സബ്സ്റ്റിറ്റ് ചെയ്യാം, സൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. യു വിൽ ബി ലെഫ്റ്റ് വിത്ത് ഷ്രോഡിംഗേഴ്സ് ഇക്വേഷൻ. ക്ലിയർ ആണല്ലോ. ഇങ്ങനെയാണ് ഷ്രോഡിംഗേഴ്സ് ഇക്വേഷൻ ഒബ്ടെയിൻ ചെയ്യാം അല്ലേ. ഇത്തരം ക്വാണ്ടിറ്റീസിനാണ് നമ്മൾ ക്വാണ്ടം മെക്കാനിക്കൽ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. എനർജി അതുപോലെ മൊമെന്റം ഓപ്പറേറ്റേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത് അല്ലെ. എന്തൊക്കെയായിരുന്നു എനർജി ഓപ്പറേറ്റർ, മൊമെന്റം ഓപ്പറേറ്റർ? മൊമെന്റം ഓപ്പറേറ്റർ പി ക്യാപ് ഈക്വൽ ടു മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് ആയിരുന്നു. എനർജി ഓപ്പറേറ്റർ ഈക്വൽ ടു ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി ആയിരുന്നു. ഇവിടെയാണ് നമ്മൾ നിർത്തിയത് അല്ലേ. ഇനി നമുക്ക് ഇതിന്റെ ഈ ഓപ്പറേറ്റേഴ്സിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂസ് കാണും അല്ലേ. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഓപ്പറേറ്റേഴ്സ് ആൻഡ് എക്സ്പെക്ടേഷൻ വാല്യൂസ്. ഓക്കെ, അപ്പം നമ്മൾ എക്സ്പെക്ടേഷൻ വാല്യൂ ജനറൽ ഫോർമുല എന്ന് എഴുതിയിരുന്നു അല്ലെ. എന്തായിരുന്നു എക്സ്പെക്ടേഷൻ? എക്സ് ആണെങ്കിൽ എക്സ് ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എക്സ് ഇൻടു മോഡ് സൈ സ്ക്വയർ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് അല്ലേ. ഈ ഒരു ഫോർമുല നമുക്ക് ഇതിന്റെ കേസിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, അതിന്റെ കാരണം എന്താണെന്നുള്ള നമുക്ക് പിന്നെ ഇതിന്റെ ഒരു ഫോർമാറ്റ് എഴുതിയിട്ട് പറയാം. ഓക്കെ, ഇപ്പൊ പറഞ്ഞാൽ അത് ഒരു പക്ഷെ തെറ്റിപ്പോവും. ഓക്കെ, അപ്പൊ നോക്കാം. എക്സ്പെക്ടേഷൻ ഓഫ് പി നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഇൻ ജനറൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. എക്സ്പെക്ടേഷൻ പി ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു പ്ലസ് ഇൻഫിനിറ്റി സൈ സ്റ്റാർ പി സൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി മോഡ് സൈ സ്ക്വയർ
ഡി എക്സ് എന്ന ഫോർമുല വെച്ചിട്ടാണ് കാണാം. എന്താ മാറ്റം ഉണ്ടായിരിക്കും? നമ്മൾ എക്സ്പെക്ടേഷൻ എക്സ് പറഞ്ഞപ്പം എക്സ് ഇൻറ്റു മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്നാ പറഞ്ഞത്. ഇത് മാറ്റിയിട്ട് സൈ സ്റ്റാർ പി ക്യാപ് സൈ ഡി എക്സ് എന്നാ പറഞ്ഞത് അല്ലേ. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഓപ്പറേറ്റേഴ്സിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂ കാണുക. നമുക്ക് ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. വിച്ച് മീൻസ് എക്സ്പെക്ടേഷൻ പി ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ ഇൻഡു പി ക്യാപ് എന്ന് പറഞ്ഞ എന്താണ്? ഓപ്പറേറ്റർ പി ക്യാപ് എന്ന് പറഞ്ഞ എന്താണ്? മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് പിന്നെന്താണല്ലേ സൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്നാണ് അല്ലേ. ഇനി ഇത് ഈ മൈനസ് ഐ എച്ച് ക്രോസ് പുറത്തെടുത്ത് കഴിഞ്ഞാൽ എന്താവും? എക്സ്പെക്ടേഷൻ പി ഈക്വൽ ടു മൈനസ് ഐ എച്ച് ക്രോസ് ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ പിന്നെ ഡോ സൈ ബൈ ഡോ എക്സ് ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്ന ഇതാണ് വരിക. ഓക്കെ, നമ്മൾ ഓരോ സിസ്റ്റത്തിന് അപ്ലൈ ചെയ്യുന്ന എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ ലേറ്റർ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതാണ് ഇതിന്റെ എക്സ്പാൻഷൻ വരുന്നത് അല്ലെ. സൈ സ്റ്റാർ ഡോ സൈ ബൈ ഡോ എക്സ് ഡി എക്സ് അല്ലെ. ഡിനോമിനേറ്റർ സെയിം തന്നെയാണ്. ഇനി അതുപോലെ നമ്മൾ എക്സ്പെക്ടേഷൻ ഇ കാണാണിച്ചാലോ. എക്സ്പെക്ടേഷൻ ഇ ഈക്വൽ ടു എന്താ വരിക? ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ ഇ സൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മോഡ് സൈ സ്ക്വയർ ഡി എക്സ് ഇങ്ങനെയാണ് വരിക. മനസ്സിലായോ? ഇനി ഇതിന് തന്നെ നമ്മൾ ഇ എന്ന് പറഞ്ഞ എന്താണ്? ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി ആണ് അല്ലെ. അപ്പൊ ഇത് എന്ത് വരും? ഈക്വൽ ടു ഐ എച്ച് ക്രോസ് പുറത്തെടുക്കാം ഇന്റഗ്രൽ സൈ സ്റ്റാർ ഡോ സൈ ബൈ ഡോ ടി ഡി എക്സ് അല്ലെ ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്ന് വരും. മനസ്സിലായോ? ഇത്തരത്തിലാണ് നമ്മൾ ഇതിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂ കാണേണ്ടത് ഓപ്പറേറ്റേഴ്സിന്റെ. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സ്പെക്ടേഷൻ വാല്യൂ കാണാനുള്ള മോസ്റ്റ് ജനറൽ ഫോർമുല കണ്ടെത്താം. ഓക്കെ, എക്സ്പെക്ടേഷൻ വാല്യൂ കാണാനുള്ള ഏറ്റവും ജനറൽ ആയിട്ടുള്ള ഫോർമുല. അതിനിപ്പം ഓപ്പറേറ്റേഴ്സ് ആയാലും അല്ല പൊസിഷൻ പോലത്തെ എക്സ് വൈ സെഡ് കോർഡിനേറ്റ്സ് ആയാലും ഏറ്റവും ജനറൽ ആയിട്ട് ഇനി ഒരൊറ്റ ഫോർമുല ഉപയോഗിച്ചാൽ മതി. ഏതാണ് ഫോർമുല? ഫോർ എ ഫംഗ്ഷൻ, ഫോർ ആൻ ഓപ്പറേറ്റർ ഓർ വേരിയബിൾ ജി ഓഫ് എക്സ്, ജി ഓഫ് എക്സ്, ജി മേ ബി എക്സ് വൈ സെഡ് പി ഇ എന്തു ആവാം, എനർജി ആവാം, മൊമെന്റ് ആവാം, എക്സ് ആവാം, വൈ ആവാം, എനിത്തിങ് അല്ലെ. ഈസ് ഗിവൺ ബൈ ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ ജി ഓഫ് എക്സ് സൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി മോഡ് സൈ സ്ക്വയർ ഡി എക്സ്. ഇതാണ് എക്സ്പെക്ടേഷൻ വാല്യൂ കാണാനുള്ള ഏറ്റവും ജനറൽ ആയിട്ടുള്ള ഫോർമുല. ഓക്കെ, ഇനി നിങ്ങൾ ഇത് നിങ്ങൾക്ക് എക്സിൻ്റെ കാണാനും ഇതേ ഫോർമുല ഉപയോഗിച്ചാൽ മതി അല്ലെ. ഇതിനിപ്പം എക്സ്പെക്ടേഷൻ എക്സ് ആണെങ്കിൽ എങ്ങനെ ചെയ്യാം? എക്സ്പെക്ടേഷൻ എക്സ് ജി ഓഫ് എക്സിന് പകരം എക്സ് ഇട്ട് കൊടുക്കുക അല്ലെ. എന്ത് വരും? ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ എക്സ് സൈ ഡി എക്സ് ഡിവൈഡഡ് ബൈ എന്ത് വരും? മോഡ് സൈ സ്ക്വയർ ഡി എക്സ് എന്ന് വരും അല്ലെ. കാരണം എക്സിന്റെ ഓർഡർ ഇമ്പോർട്ടന്റ് അല്ല അല്ലെ. എക്സിന്റെ ഓർഡർ ഇമ്പോർട്ടന്റ് അല്ല. എന്തുകൊണ്ടല്ല എന്നുള്ളത് നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പഠിക്കും അല്ലെ. നമ്മളിനി ക്വാണ്ടം കമ്പ്യൂട്ടേറ്ററിലേക്ക് വരുന്നുണ്ട്, അപ്പൊ നമ്മൾ വിശദമായിട്ടത് പഠിക്കും. ഓക്കെ, ഇനി എനർജി ഈ ഒരു ഓർഡർ നമ്മൾ നിർബന്ധമായിട്ടും പാലിച്ചിരിക്കണം. ഓക്കെ, അപ്പം നമ്മളിപ്പോ ഇനി രണ്ടെണ്ണം പഠിക്കണ്ട. എങ്ങനെ? എക്സ്പെക്ടേഷൻ എക്സിന് നമ്മൾ എക്സ് ഇൻഡു മോഡ് സൈസ് ഡി എക്സും അതുപോലെ ഇതിന് സൈ സ്റ്റാർ ഇൻഡു ജി ഓഫ് എക്സ് ഐ ഡി എക്സും അങ്ങനെ രണ്ടെണ്ണമായിട്ട് പഠിക്കണ്ട. മറ്റൊന്ന് പഠിച്ചാൽ മതി. അതേതാണ്? ഇത്. ഈ ഒരു ഫോർമുല പഠിക്കുക. ഇത് തന്നെ എല്ലായിടത്തും ഉപയോഗിക്കുക. മനസ്സിലായോ? ഇനി എപ്പോഴും ഈ ഫോർമുല ഉപയോഗിച്ചാൽ മതി. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഓർഡർ ഇമ്പോർട്ടന്റ് ആന്ന് പറഞ്ഞത്? അതാണ് ഞാൻ ആദ്യം അതിലേക്ക് വരാന്ന് പറഞ്ഞത്. ഓക്കെ, നമ്മളിപ്പോ സാധാരണ എക്സ്പെക്ടേഷൻ എക്സ് കണ്ടതുപോലെ നമ്മൾ ഇത് കാണുന്നില്ല. എക്സ്പെക്ടേഷൻ എക്സ് എങ്ങനെ നമ്മൾ കണ്ടിരുന്നത്? ഇന്റഗ്രൽ
മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എക്സ്, ഇവിടെ എന്താണ് പി അല്ലെ, പി സൈ സ്റ്റാർ സൈ ഡി എക്സ് ബൈ മോഡ് സൈ സ്ക്വയർ ഡി എക്സ് കൊടുത്തു എന്ന് എഴുതാം. ഇങ്ങനെ അഥവാ നമ്മൾ പി കണ്ടു എന്ന് എഴുതുക. ഓക്കെ, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് വരും, എക്സ്പെക്ടേഷൻ പി ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി. ഇനി ഇവിടെ പി എന്ന് പറഞ്ഞാൽ എന്താണ്, പി എന്ന് പറഞ്ഞാൽ എന്താ, മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് അല്ലെ, മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് അല്ലേ പി എന്ന് പറഞ്ഞാല്, അത് കൊടുത്തു. ബാക്കി എന്താണല്ലേ, സൈ സ്റ്റാർ സൈ ഡി എക്സ് അല്ലേ ഡിവൈഡഡ് ബൈ മോഡ് സൈ സ്ക്വയർ ഡി എക്സ് അല്ലേ. ഇനി ഇനി ശ്രദ്ധിച്ചു നോക്കാം, ഇവിടെ ഡോ ബൈ ഡോ എക്സ് ഓഫ് സൈ സ്റ്റാർ സൈ ഡി എക്സ് അല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡെറിവേറ്റീവ് ഓഫ് സംതിങ് ഇൻ ടു ഡി എക്സ് അല്ലേ, അല്ലെങ്കിൽ ഇന്റഗ്രൽ ഡെറിവേറ്റീവ് ഓഫ് ഡി എക്സ് എന്ന് പറയും. അപ്പൊ ഈ ഇന്റഗ്രേഷനും ഡെറിവേറ്റീവും ശരിക്കും കട്ടായി പോവല്ലേ ചെയ്യാം അല്ലേ അല്ലേ. ഇന്റഗ്രൽ ഓഫ് ഡി ബൈ ഡി എക്സ് ഓഫ് സംതിങ് എന്ന് പറഞ്ഞാൽ ആ ഇന്റഗ്രലും ഡി ബൈ ഡി എക്സും കട്ടാവില്ലേ, ഒരാളെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തു പിന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്തു, ഓർഡർ മാറിയുന്നില്ല, ഒരാളെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്തു പിന്നെ ഇന്റഗ്രേറ്റ് ചെയ്തു, എന്താ കിട്ടുക, അതേ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇന്റഗ്രൽ ഓഫ് ഡെറിവേറ്റീവ് ഓഫ് സൈ സ്റ്റാർ സൈ വരും. ഇന്റഗ്രൽ ഓഫ് ഡെറിവേറ്റീവ് ഓഫ് സൈ സ്റ്റാർ സൈ എന്താ വരിക, അത് തന്നെ വരും അല്ലേ. എന്ന് പറഞ്ഞാൽ മൈനസ് ഐ ഇസ് ക്ലോസ് ഇന്റഗ്രൽ ഓഫ് ഡെറിവേറ്റീവ് ഓഫ് സംതിങ് അപ്പൊ എന്ത് വരും, സംതിങ് വരും സൈ സ്റ്റാർ സൈ എന്ന് വരും. ഇവിടെ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ലിമിറ്റ് കൊടുക്കും, ഇവിടെ എന്തോ ആയിക്കോട്ടെ ഡിനോമിനേറ്റർ അതന്നെ. ഇനി ഇത് നോക്കാം, സൈ സ്റ്റാർ സൈക്ക് നമ്മൾ ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി ലിമിറ്റ് കൊടുത്താൽ എന്താ വരിക, എന്താ വരിക, എന്താ വരിക, സീറോ. എന്തുകൊണ്ടാ സീറോ വരുന്നേ, വെൽ ബിഹേവ്ഡ് വേവ് ഫംഗ്ഷൻ പഠിച്ച ഓർമ്മ ഉണ്ടോ, ആസ് സൈ ടെൻസ് ടു പ്ലസ് ഇൻഫിനിറ്റി ഓർ മൈനസ് ഇൻഫിനിറ്റി, എക്സ് ടെൻസ് ടു പ്ലസ് ഇൻഫിനിറ്റി ഓർ മൈനസ് ഇൻഫിനിറ്റി സൈ ടെൻസ് ടു സീറോ എന്ന് പറഞ്ഞാണ്, വെൽ ബിഹേവ്ഡ് വേവ് ഫംഗ്ഷൻ പഠിച്ചപ്പോ പറഞ്ഞാണ് അല്ലേ. അപ്പം ഇതിനകത്ത് നമ്മൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഇൻഫിനിറ്റി കൊടുത്താലും സീറോ മൈനസ് ഇൻഫിനിറ്റി കൊടുത്താലും സീറോ എന്ന് പറഞ്ഞ ആൻസർ എന്താവും, സീറോ അല്ലെ. ഇറസ്പെക്ടീവ് ഓഫ് ദി വാല്യൂ ഓഫ് സൈ ഇറ്റ് ബിക്കംസ് സീറോ എവ്രിവേർ, എവിടെ കൊടുത്താലും അത് സീറോ ആയി പോകും, അത് മീനിങ്ലെസ് അല്ലേ അല്ലേ. ഒന്നുകൂടെ പറഞ്ഞുതരാം, നമ്മൾ എക്സ്പെക്ടേഷൻ എക്സ് കണ്ട അതേ രീതിയിൽ നമ്മൾ മൊമെന്റം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വരാം അല്ലേ, പി സൈ സ്റ്റാർ സൈ ഡി എക്സ് അല്ലെ. അപ്പൊ അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് നോക്കിയാൽ ഡോ വൈ ഡോ എക്സ് ഓഫ് സൈ സ്റ്റാർ സൈ ഡി എക്സ് ഇന്റഗ്രൽ ഡെറിവേറ്റീവ് ഓഫ് സൈ സ്റ്റാർ സൈ, ഇന്റഗ്രലും ഡെറിവേറ്റീവും പോയി കഴിഞ്ഞാൽ ഒരു വർഷം ഇന്റഗ്രേറ്റ് ചെയ്തു ഡിഫറൻഷിയേറ്റ് ചെയ്തു, വി ആർ ലെഫ്റ്റ് വിത്ത് ദി സെയിം ക്വാണ്ടിറ്റി, ദാറ്റ് മീൻസ് സൈ സ്റ്റാർ സൈ. അതിന് നമ്മൾ അപ്പർ ലിമിറ്റ് ഇൻഫിനിറ്റിയും ലോവർ ലിമിറ്റ് മൈനസ് ഇൻഫിനിറ്റിയും കൊടുത്താൽ എന്താവും, ആൻസർ സീറോ, ബിക്കോസ് ഓഫ് ദ വെൽ ബിഹേവ്ഡ് നേച്ചർ ഓഫ് വേവ് ഫംഗ്ഷൻ അല്ലേ. ആസ് എക്സ് വൈ ഓർ സെഡ് ടെൻസ് ടു ഇൻഫിനിറ്റി സൈ ടെൻസ് ടു സീറോ, അപ്പം സൈ സ്റ്റാർ സൈ നമ്മൾ ഇൻഫിനിറ്റി കൊടുത്താൽ വാല്യൂ സീറോ, മൈനസ് മൈനസ് ഇൻഫിനിറ്റി കൊടുത്താൽ സൈ സ്റ്റാർ സൈന്റെ വാല്യൂ സീറോ, വിച്ച് മീൻസ് ആൻസർ ഈസ് സീറോ ആൾവേസ് അല്ലെ, എപ്പോഴും എന്താണ് ഇറ്റ് വിൽ ബി സീറോ. അപ്പൊ എക്സ്പെക്ടേഷൻ കാണുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞാൽ എന്താ, ഏതൊരു സിസ്റ്റത്തിന്റെ എക്സ്പെക്ടേഷൻ ഓഫ് മൊമെന്റം കണ്ടാലും ആൻസർ സീറോ ആണ്, വിച്ച് ഈസ് നോട്ട് പോസിബിൾ അല്ലെ. മൊമെന്റം വാല്യൂ എപ്പോഴും സീറോ ആയിരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഓർഡർ പറ്റൂല എന്ന് പറയുന്നത് അല്ലെ. രണ്ടാമത്തെ ഒരു ഓർഡറിന് പോസിബിലിറ്റി ഉണ്ടോ, ഉണ്ടോ രണ്ടാമത്തെ ഒരു ഓർഡറിന് പോസിബിലിറ്റി ഉണ്ടോ നോക്കാം. എന്ന് പറയുമ്പോ എങ്ങനെ, ഇന്റഗ്രൽ സൈ സ്റ്റാർ സൈ ഇൻറ്റു പി ഇങ്ങനെ പറ്റുമോ, ഡി എക്സ് പറ്റുമോ, അത് പറ്റുമോ എന്നുള്ളത് നിങ്ങൾ നോക്കാം അല്ലേ. എങ്ങനെയാണ്, പി ഈക്വൽ ടു മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി, നമ്മൾ എക്സ് സൈ സ്റ്റാർ സൈ ഡി എക്സ് എന്നല്ലേ പറഞ്ഞത്, അതിന് പകരം സൈ സ്റ്റാർ സൈ ഇൻറ്റു പി ഡി എക്സ് എന്ന് കൊടുത്തു നോക്കുക അല്ലെ. അപ്പൊ എന്താ സംഭവിക്കാം, എന്താ സംഭവിക്കാം നോക്കാം, എക്സ്പെക്ടേഷൻ പി ഈക്വൽ ടു മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ സൈ. ഇനി പി എന്ന് പറഞ്ഞാൽ എന്താണ്, മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് ഓഫ് ഡി എക്സ് എന്ന് അല്ലേ. അപ്പൊ തന്നെ മനസ്സിലായില്ലേ എന്താ പ്രശ്നം, ഡിവൈഡ് ബൈ സെയിം പി എന്ന് പറഞ്ഞാല് മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് ആണ്. അപ്പം ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി സൈ സ്റ്റാർ സൈ, പി എന്ന് പറഞ്ഞാല് മൈനസ് ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ എക്സ് ഓഫ് ഡി എക്സ് എന്ന് പറഞ്ഞാൽ എന്തായി, മീനിംഗ്ലെസ് ആയി പോയി അല്ലേ. പിന്നെ ഇതിനൊരു അർത്ഥമില്ല അല്ലെ, ഇന്റഗ്രൽ സൈ സ്റ്റാർ സൈ ഡോ ബൈ ഡോ എക്സ് ഓഫ് ഡി എക്സ് എന്തായി പോയി, അത് അർത്ഥമില്ലാത്തൊരു ടേമായി പോയി അല്ലേ. അപ്പൊ ഇതും പോസിബിൾ അല്ല, അതുകൊണ്ട് ഓപ്പറേറ്റേഴ്സിന്റെ കേസിൽ നിർബന്ധമായിട്ടും ദ
this order is important. What is that order? Expectation value equal to psi star operator psi dx divided by mod psi square dx. അല്ലേ? അപ്പോൾ ഇനി നമ്മൾ x ന്റെ കേസിലും അതേ ഓർഡർ പിന്തുടർന്നാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഈ പിന്നെ ഓർഡർ ചെയ്യേണ്ട പിന്നെ കാര്യമുണ്ടല്ലോ, ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ അത് എഴുതണം നിർബന്ധമല്ല കേട്ടോ. പക്ഷെ ഇത് ഓർഡർ നിർബന്ധമാണ്. നിങ്ങൾ എല്ലാം കൂടെ എഴുതിയാണ്ട് കൺഫ്യൂഷൻ ആവും ചെയ്തത് കേട്ടോ. അതായത് അങ്ങനെ എഴുതിയാലുള്ള പ്രശ്നം എന്താന്നുള്ളത് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ പറയണം. അത് പ്രശ്നമാണ്, അത് ആക്സെപ്റ്റഡ് അല്ല. പി സൈ സ്റ്റാർ സൈ എന്ന് പറഞ്ഞാലും സൈ സ്റ്റാർ സൈ ഇൻഡു പി എന്ന് പറഞ്ഞാലും ആക്സെപ്റ്റഡ് അല്ല. എങ്ങനെയാണ് ഓർഡർ? സൈ സ്റ്റാർ പി സൈ അല്ലെങ്കിൽ സൈ സ്റ്റാർ ജി ഓഫ് എക്സ് സൈ ഡി എക്സ്, ഇതാണ് വേവ് ഫംഗ്ഷൻ കാണാനുള്ള ഓർഡർ അല്ലെ, എക്സ്പെക്ടേഷൻ വാല്യൂ ഓഫ് ഓപ്പറേറ്റർ കാണാനുള്ള ഓർഡർ. ദിസ് ഓർഡർ ഈസ് വെരി ഇമ്പോർട്ടന്റ് അല്ലെ. ഇതാണ് ക്ലിയർ ആണല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഓപ്പറേറ്റേഴ്സിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂ കാണുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ മൊമെന്റം എനർജി പോലുള്ള ക്വാണ്ടിറ്റീസിന്റെ ഒക്കെ എക്സ്പെക്ടേഷൻ വാല്യൂസ് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഇനി വേറെയും കുറെ ഓപ്പറേറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അതുപോലെ ഇതിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂ കാണാനുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് വരും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അത്രയാണ് ഇന്നത്തെ ഭാഗം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പറയാം. താങ്ക് യു.